പാടി വചന സാക്ഷ്യമേകാൻ ഹൃദയമാം വീണയിൽ മധുര സംഗീതമായി സ്വർഗ സങ്കീർത്തനങ്ങൾ പാടി വചന സാക്ഷ്യമേകാൻ ടിവിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാർട്ട് ഓഫ് ഹെവന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നിറഞ്ഞ സ്വാഗതം. ഒത്തിരിയേറെ പ്രതിസന്ധിയിലൂടെ വലിയ ക്രൈസിസുകൾ നാം തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നടുവിലും നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തെ അറിയുവാൻ സാധിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ കർത്താവ് നോക്കുന്നത് ഞാൻ നിന്നെ അനുഗ്രഹമാക്കി മാറ്റും എന്ന വലിയ വാഗ്ദാനമാണ്. ദൈവത്തിൻ്റെ ഈ വാഗ്ദാനം പ്രാപിക്കുവാൻ, സ്വന്തമാക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നങ്ങളെയും ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ഒരു കരുത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരു മനോഹരമായ ദൈവസ്തുതിയോടുകൂടി ഹാർട്ട് ഓഫ് ഹെവന്റെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ സോങ് പാടിയിരിക്കുന്നതും നമ്മുടെ രാജ്ശയനാണ്. അപ്പൊ നമുക്ക് പാട്ടിലേക്ക് കിടക്കാം. എല്ലാ സ്നേഹത്തിനും ഏറ്റം യോഗ്യനാമേ നല്ല ദൈവമേ നന്മ സ്വരൂപ എല്ലാ സൃഷ്ടികളെ കാളുമുപരിയായി നിന്നെ സ്നേഹിച്ചിടും നിതാനാ എല്ലാ സ്നേഹത്തിനും ഏറ്റവും യോഗ്യനാമിൻ നല്ല ദൈവമേ നന്മ സ്വരൂപ എല്ലാ സൃഷ്ടികളെ കാളുമുപരിയായി നിന്നെ സ്നേഹിച്ചിടും എന്റെ സ്രഷ്ടാവാം രക്ഷനാഥനെ ഞാൻ മുഴുവാത്മാവും ഹൃദയവുമാ മുഴുമാനമോടെയും സർവശക്തിയോടും സദാ സ്നേഹിച്ചിടും മഹിളെ എന്റെ സ്രഷ്ടാവാം രക്ഷനാഥനെ ഞാൻ മുഴുവാത്മാവും ഹൃദയവുമാ മുഴുമാനമോടെയും സർവശക്തി എല്ലാ സ്നേഹത്തിനും ഏറ്റം യോഗ്യനാമേ നല്ല ദൈവമേ നന്മ സ്വരൂപ എല്ലാ സൃഷ്ടികളെ കാളുപരിയായി നിന്നെ സ്നേഹിച്ചിടും നിതാനാ നിന്നെ സ്നേഹിച്ചിടും നിതാനാ നിന്നെ സ്നേഹിച്ചിടും നിതാനാ രചിത. വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് രചിതന്റെ ശബ്ദത്തിൽ. അതെനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ഈ ഒരു പാട്ട് പാടി ദൈവത്തെ സ്തുതിച്ച്. ശരിക്കും പറഞ്ഞത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നില്ലേ ഒരുപാട് ആളുകൾ ഈ ഒരു ഗാനത്തെ ഏറ്റെടുത്തു എന്നറിയുമ്പോൾ? ഉറപ്പായിട്ടും ബൈജി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വലിയ മഹാഭാഗ്യങ്ങളിൽ ഒന്നാണത്. ഈ ഒരു പാട്ട് എഴുതിയിരിക്കുന്നത് ആരാണ്? എഴുതിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട മനക്കൽ അച്ഛനാണ്. അച്ഛൻ മരിച്ചുപോയി. സംഗീതം അച്ഛൻ തന്നെയാണ്. നവീകരണ ശുശ്രൂഷയുടെ പ്രാരംഭത്തിലുള്ള ഗാനങ്ങളാണ് ഇതൊക്കെ. എല്ലാ സ്നേഹത്തിനും അതുപോലെ തന്നെ
ആഹ്ലാദ ചിത്രായി സങ്കീർത്തനങ്ങളാൽ മനുഷ്യനീ ലോകമകിലം നേടിയെന്നാലും ഇതെല്ലാം അച്ഛൻ്റെ വരികളാണ്, അച്ഛൻ്റെ സംഗീതമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗാനം എന്നെ ഒത്തിരി സ്വാധീനിച്ച ഒരു ഗാനമാണ്. അനേകരത് ഏറ്റെടുത്തു, അനേകർക്ക് ദൈവസ്നേഹത്തിൻ്റെ ഒരു സ്പർശനം ഉണ്ടാക്കുവാനും അതിലൂടെ ലഭിച്ചു എന്നറിയുന്നതിൽ ദൈവത്തിന് നന്ദി. അപ്പം ഇനിയും ഒരുപാട് നല്ല ഗാനങ്ങൾ രാജേട്ട ശബ്ദത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. താങ്ക് യു. ഈ മനോഹരമായ ഗാനം പോലെ തന്നെ ദൈവസ്നേഹത്തെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിച്ച ഒരു മഹത് വ്യക്തി തന്നെയാണ് നമ്മുടെ ഹാർട്ട് ഓഫ് ഹെവനിൽ ഇന്ന് അതിഥിയായിട്ട് എത്തുന്നത്. കളമശ്ശേരി സെൻറ്റ് പോൾസ് കോളേജിലെ ബോട്ടണി വിഭാഗം അധ്യാപകനായി സേവനം അനുഷ്ഠിച്ചിരുന്ന പ്രൊഫസർ സി കെ ജോസഫ്. സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ദൈവം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ അതിശക്തമായി വളർത്തി നയിച്ച ഒരു വ്യക്തിത്വമാണ് പ്രൊഫസർ സി കെ ജോസഫ് സാർ. റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 28-ാം തിരുവചന ഭാഗത്ത് നാം ഇങ്ങനെ കാണുന്നുണ്ട്, തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ദൈവത്തിനായി തൻ്റെ ജീവിതം കാഴ്ചവെച്ചപ്പോൾ, കൊടുത്തപ്പോൾ, വിട്ടുകൊടുത്തപ്പോൾ ദൈവം അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിച്ച ഒരു നല്ല ദൈവദാസനെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. നമുക്ക് സാറിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപ് സാറിന്റെ ഒരു ചെറിയ പ്രൊഫൈൽ കാണാം. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരനുഗ്രഹമായിരിക്കും എന്ന വചനത്തിൻ്റെ ഉൾപ്പൊരുൾ തിരിച്ചറിഞ്ഞ ശുശ്രൂഷകൻ ബ്രദർ സി കെ ജോസഫ്. ചക്കാലക്കൽ കാക്കോ മറിയം ദമ്പതികളുടെ 8 മക്കളിൽ 7-ാമനായി വൈപ്പിൻകരയിലെ കുഴിപ്പിള്ളിയിൽ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം എറണാകുളം സെയിൻറ് ആൽബർട്ട് കോളേജിൽ ഉപരിപഠനം. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ ഔദ്യോഗിക ജീവിതത്തിന് 1977 തുടക്കം കുറിച്ചു. 1976 നടന്ന കേരളത്തിലെ ആദ്യ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണ ധ്യാനത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. ഈ ധ്യാനത്തിലൂടെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് സൗഖ്യം ലഭിച്ചു. അങ്ങനെ ദൈവം നൽകിയ ബോധ്യത്താൽ 1977 വചന പ്രഘോഷണ രംഗത്തേക്ക് കടന്നുവന്നു. മഞ്ഞുമ്മൽ കാർമൽ ധ്യാന കേന്ദ്രത്തിലാണ് ശുശ്രൂഷ വേല ആരംഭിച്ചത്. 1985 കോട്ട ആശ്രമത്തിൽ ഞായറാഴ്ചകളിൽ നടന്നു വന്നിരുന്ന യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള വചന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കോട്ട ആശ്രമത്തിലെ ബന്ധം നായ്ക്കാമ്പറമ്പിലച്ചനിലൂടെയും പനക്കിലച്ചനിലൂടെയും വളർന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് എത്തപ്പെട്ടു. തുടർന്ന് അധ്യാപന ജോലിയോട് വിട പറഞ്ഞ് മുഴുവൻ സമയ ശുശ്രൂഷകനായി. ഇന്ത്യ കൂടാതെ അമേരിക്ക, മെക്സിക്കോ എന്നീ വിദേശ നാടുകളിൽ പ്രമുഖ വൈദികർക്കൊപ്പം വചനം പങ്കിടാൻ സർവശക്തൻ അനുഗ്രഹിച്ചു. ഭാര്യയോടൊപ്പം കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്ത് താമസം. കഴിഞ്ഞ 45 വർഷമായി ദൈവവചന പ്രഘോഷണ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ബ്രദർ സി കെ ജോസഫിന് ഗുഡ്നസ് ടി വിയുടെ ഹാർട്ട് ഓഫ് ഹെവൻ എന്ന പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം. ഒത്തിരി സന്തോഷം സാർ ഈ വേദിയിൽ കടന്നു വന്നതിന് കേട്ടോ. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഒന്നിച്ച് കാണുന്നത്. തീർച്ചയായിട്ടും സാറിനെ നമുക്ക് ഇരുന്നു കൊണ്ട് സംസാരിക്കാം, അതിനായി സാറിന് ക്ഷണിക്കുകയാണ് പ്ലീസ്. സുഖായിരിക്കുന്നു സാറ്? സുഖായിരിക്കുന്നു. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്, ഇപ്പോഴും അതേ ചെറുപ്പക്കാരനെ പോലെ തന്നെ. എന്താണ് ഇതിന്റെ എല്ലാം രഹസ്യം സാറ്? കർത്താവ് കൂടെയുണ്ട്, അതുകൊണ്ട്. എന്റെ ശുശ്രൂഷകനെ ഞാൻ യൗവനം പോലെ കാത്തു എന്ന് വചനം ഉണ്ട്. അതാണ് ശരിക്കും നമ്മളെല്ലാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ സാറേ? തീർച്ചയായിട്ടും. ജോലി വരെ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിച്ച് ദൈവവേലക്കായിട്ട് ഇറങ്ങുകയാണ്. തീർച്ചയായും. എങ്ങനെയായിരുന്നു ആ ഒരു ചിന്തയിലേക്ക് എത്തിച്ചത്? ഏത് വചനമായിരുന്നു? ദൈവത്തിൻ്റെ ഒരു പ്രത്യേക വിളിയായിട്ടാണ് ഞാൻ കാണുക. കാരണം കോളേജ് അധ്യാപകന ജോലി അത് ആർക്കും ചെയ്യാവുന്നതാണ്, വിദ്യാഭ്യാസം അതിന് യോഗ്യതയുള്ളവർ. പക്ഷെ ഒരു സുവിശേഷ വേല എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിളിയാണ്. ആ വിളി കണ്ടെത്തുവാൻ ദൈവം ഇടയാക്കി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാനത് ഈ വേലയ്ക്ക് വേണ്ടി പോരുന്നത്. സാറ് കോളേജ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ജോലി റിസൈൻ ചെയ്ത് സാറ് സുവിശേഷ വേലയ്ക്കായി മാറ്റിവെച്ചത് അല്ലേ? അതെ. അങ്ങനൊരു ഇൻസ്പിറേഷൻ
എങ്ങനെ ഉണ്ടായി എന്നൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞാൽ കൊള്ളാം. കോളേജിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ ഞാൻ സുവിശേഷ വേലയിലായിരുന്നു. ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ്. അവിടെ 3 വർഷക്കാലം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ ജോലി ചെയ്തു. പക്ഷെ ആ കാലഘട്ടത്തിലും എനിക്ക് സുവിശേഷ വേല ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ചെറുപ്പത്തിലെ ദൈവത്തെ അറിഞ്ഞതാണ്. 1976 കേരളത്തിൽ ആദ്യമായിട്ട് കരിസ്മാറ്റിക് നവീകരണ ധ്യാനം ആരംഭിച്ചപ്പോൾ അതിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ആ കാലഘട്ടത്തിൽ എനിക്ക് ഞാനൊരു രോഗിയായിരുന്നു. 2-3 തരം രോഗങ്ങൾ എന്നെ ഗ്രസിച്ചിരുന്നു. 6 വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ ഒരു അപസ്മാര രോഗം എന്നെ പിടികൂടിയിരുന്നു. ഞാനതിന് ചികിത്സയിലായിരുന്നു. വൈദ്യശാസ്ത്രത്തിന് സുഖപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഫിനോഫാർബിറ്റോൺ എന്ന ഗുളിക 6 വയസ്സ് മുതൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു. നീണ്ട 20 വർഷം 26-ാമത്തെ വയസ്സ് വരെയും അത് കഴിച്ചുകൊണ്ടിരുന്നു. യാതൊരു ശമനവും ഉണ്ടായില്ല. പക്ഷെ ആ ആദ്യത്തെ നവീകരണ ധ്യാനത്തിൽ വെച്ച് തന്നെ എനിക്ക് സൗഖ്യം കിട്ടി. അതെവിടെ വെച്ചായിരുന്നു സാറേ? ഈ കളമശ്ശേരിയിൽ സെയിന്റ് പോൾസ് കോളേജിന്റെ ഹോസ്റ്റലിൽ വെച്ചായിരുന്നു ആ ധ്യാനം. ആരാണ് അതിന് നേതൃത്വം കൊടുത്തിരുന്നത്? ആലുവ സെമിനാരിയിലെ മംഗലപ്പുഴ സെമിനാരിയിലെ ഒരു പ്രൊഫസറായിരുന്ന ഒരു സ്പാനിഷ് ഫാദർ, ഫാദർ മർസലിനോ ആയിരുന്നു ധ്യാനഗുരു. ഞങ്ങള് ധ്യാനം കൂടിയ ആളുകൾ എല്ലാവരും തന്നെ കോളേജ് വിദ്യാർത്ഥികളൊക്കെ ആയിരുന്നു. 6 വൈദികരും ഒരു കന്യാസ്ത്രീയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. 90 പേരോളം ആ ആദ്യ ധ്യാനത്തിലുണ്ടായിരുന്നു. അതാണ് കേരളത്തിലെ ആദ്യമായുള്ള നവീകരണം. അൽമായർക്ക് വേണ്ടിയുള്ള ആദ്യ ധ്യാനം അതായിരുന്നു. ആ ഒരു കാലത്ത് ഒരു കോളേജ് അധ്യാപകൻ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതം സുരക്ഷിതമായി എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രൊഫഷനാണ്. ആ ജോലി വേണ്ട എന്ന് വെച്ച് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ അതിനൊരു ധൈര്യം, എനിക്ക് ദൈവം എന്നെ കാത്തോളും എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവുന്ന ഒരു സാഹചര്യം, അതെങ്ങനെയായിരുന്നു? കർത്താവ് എന്നെ വിളിച്ചു എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. ദൈവമാണ് എനിക്ക് സൗഖ്യം നൽകിയത്. കാരണം വൈദ്യശാസ്ത്രത്തിന് സുഖപ്പെടുത്താൻ സാധ്യമല്ലാത്തൊരവസ്ഥയായിരുന്നു ഈ അപസ്മാര രോഗം. 26 വർഷത്തോളം ചികിത്സ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രക്തം കണ്ടാൽ ബോധം കെട്ടി വീഴുന്ന അലർജി ഉണ്ടായിരുന്നു എനിക്ക്. ബസ്സിൽ പ്രായമായിട്ട് പോലും ബസ്സിൽ യാത്ര ചെയ്താൽ ഛർദിക്കുമായിരുന്നു. അത് ഗുളിക പോലും ഉപയോഗിച്ചാലും ഛർദിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയുള്ള പല രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ധ്യാനം കൂടുന്നത്. പക്ഷെ രോഗശാന്തിക്ക് വേണ്ടിയല്ല ധ്യാനം കൂടിയത്. കാരണം ആ കാലഘട്ടത്തിൽ കരിസ്മാറ്റിക് ധ്യാനത്തിൽ രോഗശാന്തി കിട്ടുമെന്നൊന്നും കേട്ട് കേൾവിയില്ല, അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു അനുഭവമില്ല. പക്ഷെ എന്നാലും അവർ പുതിയ ശൈലിയിലുള്ള ഒരു ധ്യാനമായതുകൊണ്ട് അത് ഒന്ന് കൂടാം എന്നുള്ളൊരു ഒരു സാഹചര്യത്തിലാണ് അങ്ങനെ ധ്യാനം കൂടാനിടയായത്. ആ ധ്യാനം സാറിനെ ഒത്തിരി സ്വാധീനിച്ചു. ദൈവവചനത്തിൽ നിൽക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തോട് കൂടെ ചേർന്ന് ഇനി ജീവിക്കണം എന്നുള്ള ഒരു ആശയവും ബോധ്യവും അതിലൂടെ ലഭിച്ചു എന്നാണോ അനുമാനിക്കേണ്ടത്? എനിക്ക് രോഗശാന്തി ഉണ്ടായി എന്നുള്ളത് പിന്നീടാണ് എനിക്ക് അനുഭവമായത്. പിന്നെ ഞാൻ മരുന്ന് പൂർണ്ണമായിട്ട് നിർത്തി. 1 വർഷത്തോളം ഞാൻ പ്രാർത്ഥന കൂട്ടായ്മയിൽ പോകാൻ തുടങ്ങി. എറണാകുളത്ത് സെന്റ് തെരേസാസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ അന്ന് മുതൽ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ തുടങ്ങി. സാറായിട്ട് ഓർഗനൈസ് ചെയ്താണോ? ഞാൻ മാത്രമല്ല, ആ ധ്യാനത്തിൽ കൂടി ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടാൻ തുടങ്ങി. എല്ലാ ബുധനാഴ്ചകളിലും ആ പ്രാർത്ഥന കൂട്ടായ്മ ഉണ്ടായി ആ കോളേജിൽ. അത് 1 ബുധനാഴ്ച പോലും ഞാൻ മുടങ്ങാതെ ആ കൂട്ടായ്മയിൽ പോകുമായിരുന്നു. അത് വലിയൊരു ശക്തിയായിട്ട് എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടു. അങ്ങനെ 1 കൊല്ലം പൂർത്തി ആയി കഴിഞ്ഞപ്പോഴാണ് ഒരു ധ്യാനത്തിലേക്ക് എന്നെ വചനം പ്രഘോഷിക്കാനായിട്ട് ടീമിലേക്ക് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അന്ന് തുടങ്ങിയത് സാക്ഷ്യം, ഈ രോഗശാന്തിയുടെ അനുഭവ സാക്ഷ്യവും വചനവും ചേർത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ ആദ്യമായിട്ട് ധ്യാനം പ്രസംഗിക്കുന്നത് 1977 എറണാകുളത്ത് സെൻ്റ് ആൽബർട്ട്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ഒരു ഇംഗ്ലീഷ് ധ്യാനവും ഒരു മലയാള ധ്യാനവും ആ ക്യാമ്പസ് വെച്ച് നടത്തി.
കുട്ടികൾക്കായി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണോ അതോ പൊതുവൾക്ക് വേണ്ടി വേണ്ടി? ഓക്കെ. ആ ധ്യാനത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അവിടെ വചനം പ്രഘോഷിക്കുന്നത്, മലയാളം ധ്യാനത്തിൽ. അപ്പോൾ അത് കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത് അത് ഫാദർ എബ്രഹാം പള്ളിവാദിക്കൽ എന്ന് പറയുന്ന ജെസ്യൂട്ട് വൈദികൻ, പിന്നെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണം മൂലം വേർപെട്ടു പോയ സി എം സിയിലെ സിസ്റ്റർ ക്ലിയോപാട്ര, പിന്നെ ഇന്ത്യയിലെ തന്നെ കരിസ്മാറ്റിക്കിൻ്റെ ലീഡേഴ്സിൽ ഒരാളാണ് പ്രൊഫസർ ആലീസ് കുട്ടി, പിന്നെ ഞാനും, ഞങ്ങൾ നാലു പേരായിരുന്നു ആ ടീം അന്നത്തെ. ഫാമിലിയുടെ ഉള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ? ഇപ്പോൾ എൻ്റെ വീട്ടിലെ വൈഫ് നവീകരണത്തിലേക്ക് അങ്ങനെ വന്നിട്ടില്ലെങ്കിലും ഫുൾ സപ്പോർട്ടാണ്, ഇതിനൊക്കെ അനുകൂലമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൾക്ക് അവളുടേതായ മേഖലകളുണ്ട്, ഇടവകയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഈ ജോലി രാജിവെച്ചപ്പോഴൊന്നും വീട്ടിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല? ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പിന്നീട് ദൈവം എന്നെ ഉപയോഗിക്കുന്നു, ശക്തമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് കണ്ടപ്പോൾ അതൊക്കെ കേട്ടടങ്ങി. സാറിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിട്ടുണ്ട്, സാറൊരു സെമിനാരി സ്റ്റുഡൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണോ? അത് ശരിയാണ്. ആലുവ സെമിനാരിയിൽ 3 വർഷം ഫിലോസഫി പഠിച്ചു. ആ കാലഘട്ടത്തിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന 2 പേര് ഇന്ന് മെത്രാന്മാരാണ്, നെയ്യാറ്റിങ്കര ബിഷപ്പ് വിൻസെൻ്റ് സാമുവേല്, കല്യാൺ രൂപതയുടെ ബിഷപ്പ് തോമസ് ഇലവനാൽ, അവർ 2 പേരും എൻ്റെ ക്ലാസ്മേറ്റാണ്. അതുപോലെ തന്നെ നായ്ക്കമ്പറമ്പിലച്ചൻ എൻ്റെ കൂടെ സെമിനാരിയിൽ പഠിച്ച വ്യക്തിയാണ്. ഓ ശരി, അങ്ങനെ നല്ല ബന്ധമുണ്ട്. അതെ, ആ കാലഘട്ടത്തിൽ നായ്ക്കമ്പറമ്പിലച്ചനും സാറും ഒക്കെ ഒരേ സമയത്താണോ അവിടെ? ഫിലോസഫിക്ക് അദ്ദേഹം അവരുടെ വിൻസെൻഷ്യൻ ആശ്രമത്തിൽ നിന്ന് കാർമ്മലഗിരി, ആലുവയിലെ കാർമ്മലഗിരി പോയിന്റിഫിക്കൽ സെമിനാരിയിലേക്ക് അവിടെ ക്ലാസ്സിന് വരുമായിരുന്നു. 3 കൊല്ലം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അത് ശരി. അപ്പോൾ അങ്ങനെ ഒരു ആഴപ്പെട്ട ബന്ധമുണ്ട് അച്ഛനുമായിട്ട്. എനിക്ക് 6 സഹോദരിമാരിൽ 3 പേര് കന്യാസ്ത്രീകളാണ്. ഓ, ഏത് കോൺഗ്രഗേഷനിൽപ്പെട്ടോ സാർ? 2 പേര് സി ടി സി കാർമലൈറ്റ് തെരേസ്യൻ കോൺഗ്രഗേഷൻ, 1 സിസ്റ്റർ സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി. തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ ഒരു വലിയ പങ്ക് സാറിൻ്റെ ദൈവത്തിലേക്കുള്ള വരവിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും മാതാപിതാക്കന്മാർ വലിയ ദൈവഭയമുള്ളവരായിരുന്നു, ദൈവഭക്തിയുള്ളവരായിരുന്നു. ഞങ്ങളങ്ങനെയാണ് വളർത്തിയത്. ചെറുപ്പത്തിലെ തന്നെ പള്ളിയിൽ ഞങ്ങൾക്ക് 1/2 മണിക്കൂർ നടക്കണമായിരുന്നു ദേവാലയത്തിൽ പോകണമെങ്കിൽ, വീടിൻ്റെ ഭാഗത്തുനിന്ന് പള്ളിയിലെത്തണമെങ്കിൽ. അതിരാവിലെ അപ്പനും അമ്മയും മക്കളെല്ലാവരും കൂടി ഞങ്ങൾ ഈ 1/2 മണിക്കൂർ നടന്ന് ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. എന്നാലും ചിലപ്പോൾ ഞങ്ങളെ നിർബന്ധിച്ചൊക്കെ കൊണ്ടുപോകായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ആ പരിശീലനം ഞങ്ങളെ ഒരു ആത്മീയമായിട്ട് ഒരുപാട് വളർത്തി, വളർത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് കുടുംബത്തിൽ നിന്ന് 3 പേര് ദൈവവിളി സ്വീകരിക്കുവാനായിട്ട് ഇടയായത്. സാറ് ഈ നവീകരണ ശുശ്രൂഷയിലേക്ക് ജോലി രാജിവെച്ചിറങ്ങിയപ്പോൾ സാമ്പത്തികമായ ഒത്തിരി ക്രൈസിസ് നേരിടേണ്ടി വന്നില്ലേ? അതിനെക്കുറിച്ച് എങ്ങനെയാണ് അതൊക്കെ കവർ ചെയ്യാൻ? സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, കാരണം വിവാഹത്തിന് ശേഷമാണ് ഇത് ഉപേക്ഷിച്ച് ജോലി വേണ്ട എന്ന് വയ്ക്കുന്നത്. അപ്പോൾ ഭാര്യയുടെ ശമ്പളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യയും ജോലി ചെയ്യുന്നുണ്ടായി? ഭാര്യ ജോലി ഉണ്ടായിരുന്നു, ഹൈസ്കൂൾ അധ്യാപികയായിരുന്നു, ഗവൺമെൻറ് ഹൈസ്കൂളിൽ അധ്യാപികയായിരുന്നു. അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടെ നിന്ന് അതനുസരിച്ച് പ്രവർത്തിക്കും എന്നുള്ള കർത്താവിൻ്റെ ആ വചനം എനിക്ക് ശക്തി പകർന്നു. അപ്പോൾ വിളിച്ചവൻ പകുതി വഴിയിൽ വെച്ച് വിട്ടുപോകില്ല, കൂടെയുണ്ട് എന്നുള്ള ഒരു ആത്മധൈര്യം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വിളിച്ചവൻ വിശ്വസ്തനാണ്, അവൻ കൂടെയുണ്ട്, അവൻ നമ്മളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നുള്ള ഉറപ്പ് സാറിന് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സാറിപ്പോൾ ആ വചനം പറയുമ്പോൾ സാറിൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ആ കരുത്ത് അനേക ജീവിതങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. സാറിൻ്റെതായ വചനപ്രഘോഷണത്തിൽ ശുശ്രൂഷയിലൂടെ എല്ലാം ആ ഒരു കരുത്ത്
അനേകർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇപ്പോഴും അത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതെ സാർ, ഈ ഡിവൈൻ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത് ഏത് വർഷമാണ്, എങ്ങനെയാണ് അതിൻ്റെ സാഹചര്യം ഒരുക്കപ്പെട്ടത്? എൻ്റെ വചന ശുശ്രൂഷ ഞാൻ ആരംഭിക്കുന്നത് മഞ്ഞുമ്മൽ ധ്യാനമന്ദിരത്തിൽ നിന്നാണ്. ഓ, കാർമൽ റിട്രീറ്റ് സെൻറ്റർ ആദ്യകാലത്ത് കേരളത്തിലുണ്ടായിരുന്ന ആദ്യത്തെ ധ്യാനമന്ദിരമാണത്. അവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞാൻ കോളേജിൽ ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിലാണ്. പിന്നീടാണ് പോട്ടയ ആശ്രമത്തിലേക്ക് വരുന്നത്. പോട്ടയ ആശ്രമത്തിലാണ് പിന്നീട് ചെയ്യുന്നത്, ശുശ്രൂഷ ചെയ്യുന്നത്. പിന്നീട് 1990 ആയപ്പോഴേക്കും ഡിവൈൻ ധ്യാന കേന്ദ്രം ആരംഭിച്ചപ്പോഴേക്കും ബഹുമാനപ്പെട്ട മനക്കിളച്ചനോടും നായ്ക്കമ്പറമ്പിളച്ചനോടും കൂടെ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ശുശ്രൂഷയ്ക്ക് വരികയായിരുന്നു. സാറ്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഡിവൈൻ ധ്യാന കേന്ദ്രം മലയാള സെക്ഷനിൽ ഞാനും ഉള്ള സമയമാണ്. സാറ്, യേശു ഏകരക്ഷകൻ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതെ, അനേക ജീവിതങ്ങൾക്ക് അത് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാനുള്ള ഒരു വലിയ ബലം ആ ശുശ്രൂഷയിലൂടെ ലഭിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയാം. എന്നോട് പേഴ്സണലായിട്ട് പലരും അതിനെക്കുറിച്ച് പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സാർ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ശുശ്രൂഷ എവിടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല, സാറിന്റെ ജീവിതത്തിലൂടെ സാർ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു അല്ലെ? പ്രാവർത്തികമാക്കി കൊടുത്തു. എന്ത് ജോലിയാണെങ്കിലും എന്താണെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി അത് കളയും, അത് കുറവുകളില്ലാതെ ദൈവം എന്നെ കാത്തുകൊള്ളും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു സാറിന് അതിനെ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഇംഗ്ലീഷ് ക്യാമ്പസിൽ 4 ഭാഷകളിലുള്ള ധ്യാനങ്ങളിൽ ഇപ്പോൾ ദൈവവചന പ്രഘോഷം നടത്തുന്നുണ്ട്. പ്രധാനമായിട്ട് ഇംഗ്ലീഷ്, അതോടൊപ്പം കൊങ്കിണി, കന്നഡ എന്ന ഭാഷകളിലും ഇടയ്ക്ക് ഹിന്ദി ഉണ്ടെങ്കിലും ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കും, അവർ തർജ്ജമ ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ. ഓക്കെ, നമ്മുടെ ഗുരുവായ പനക്കിളച്ചന് എന്താണ് സാറിനെ കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം. ബ്രദർ സി കെ ജോസഫ് സാറിനെ പരിചയപ്പെടുത്തുവാൻ വളരെയധികം സന്തോഷമുണ്ട്. സി കെ ജോസഫ് സാറ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഉദ്യോഗസ്ഥനായും സെൻറ്റ് പോൾസ് കോളേജിലെ അധ്യാപകനായും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സുവിശേഷ വേലയിൽ അദ്ദേഹം സമയം കണ്ടെത്തുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം തൻ്റെ ഉദ്യോഗമെല്ലാം രാജിവെച്ച് മുഴുവൻ സമയവും സുവിശേഷ വേലയ്ക്കായി സമർപ്പിച്ചു. ആ സന്ദർഭത്തിലാണ് പോട്ടയിലെ അനുദിന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സി കെ ജോസഫ് സാറ് പോട്ട ശുശ്രൂഷയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഡിവൈൻ തുടങ്ങിയപ്പോഴും ഡിവൈനിലും സജീവമായി സുവിശേഷ വേല ചെയ്യുവാൻ അദ്ദേഹം സമയം കണ്ടെത്തുകയും ഡിവൈനിലെ ശുശ്രൂഷയിൽ മുഴുവൻ സമയവും വ്യാപൃതനാകുകയും ചെയ്തു. പ്രത്യേകിച്ച് പലരെയും അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായിച്ചുകൊണ്ട് വ്യക്തിപരമായി സഹായിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന രീതി സി കെ ജോസഫ് സാറിന് ദൈവം കനിഞ്ഞു നൽകിയ ഒരു വരത്തിൻ്റെ ഭാഗമാണ്. ഡിവൈനിലെ കൗൺസിലേഴ്സിനെ എല്ലാം ആത്മീയമായി വളർത്തുകയും നയിക്കുകയും ചെയ്തിരുന്നത്, വർഷങ്ങളായിട്ട് ഈ ശുശ്രൂഷ ചെയ്തിരുന്നത് സി കെ ജോസഫ് സാറാണ്. സി കെ ജോസഫ് സാർ ചെയ്തിരുന്ന എല്ലാ ശുശ്രൂഷകളെയും ദൈവമുമ്പാകെ നന്ദി പറഞ്ഞുകൊണ്ട് ഓർക്കുകയാണ്. പനക്കിളച്ചൻ്റെ ഈ വാക്കുകൾ തീർച്ചയായിട്ടും സാറിന് നൽകുന്ന ഒരു അവാർഡ് തന്നെയാണ്. കാരണം ഇത്രയോ വർഷക്കാലം ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിനോട് ചേർന്ന് ഇല്ലായ്മയിലും വല്ലായ്മയിലും എല്ലാം ചേർന്ന് നിന്ന് കൂടെ നിന്ന വ്യക്തിത്വങ്ങളാണ് സാറൊക്കെ. തീർച്ചയായിട്ടും അതൊരു വലിയ അനുഗ്രഹമാണ്. ആ ഒരു കരുതൽ കർത്താവിൻ്റെ കരുതൽ തന്നെയാണ് സാറിന്.
നമ്മുടെയൊക്കെ ജീവിതത്തിലെ ലക്ഷ്യം എന്താണെന്നും നിയോഗം എന്താണെന്നും മനസ്സിലാക്കി ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് അറിഞ്ഞ് ദൈവത്തോടൊപ്പം ജീവിക്കാൻ, ദൈവത്തിൻ്റെ കൈപിടിച്ച് ജീവിതത്തിൽ മുന്നേറാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം സാറിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.